ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഓം കൃഷ്ണ. നമോ പ്രണാം മാതാജി. ഭഗവതി. ഓം അജ്ഞാനതിമിരാന്ധ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവം പിബത ഭാഗവതം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 16ാമത്തെ അധ്യായം തുടങ്ങാണെന്ന്. അധ്യായം 16. ഫിലിപ്പ് ഉണ്ടല്ലോ അല്ലെ, വന്നിട്ടുണ്ടല്ലോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടല്ലോ. ഹരേ കൃഷ്ണ. കലിയുഗത്തെ എങ്ങനെയാണ് സ്വീകരിച്ചത്? പരീക്ഷിത്ത് മഹാരാജാവ് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു? അധ്യായം 16. പരീക്ഷിത്ത് മഹാരാജാവ് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച തഥാ പരീക്ഷിതിജവര്യശിക്ഷയാ മഹീ മഹാഭാഗവത ശാശാസഃ. യഥാ ഹി സൂത്യാമഭിജാതകോവിദ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തഥാ. സൂത ഉവാച തഥാ പരീക്ഷിതിജവര്യശിക്ഷയാ മഹീ മഹാഭാഗവത ശാശാസഃ. യഥാ ഹി സൂത്യാമഭിജാതകോവിദ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തഥാ. ചൊല്ലാം. ഓം നമോ ഗോവിദ സമാദിശൻ
ഉവാച സൂതഗോസ്വാമി പറഞ്ഞു തഥ അനന്തരം പരീക്ഷിത് മഹാരാജാവ് പരീക്ഷിത്ത് ദ്വിജരായ ബ്രാഹ്മണ ശ്രേഷ്ഠർ ശിക്ഷയ അവരുടെ ഉപദേശപ്രകാരം മഹി ഭൂമി മഹാഭാഗവത മഹാഭക്തൻ ശാസസ ഭരിച്ചു. ഗതകാലത്ത് യഥാ അവർ പ്രസ്താവിച്ച പോലെ ഹി നിശ്ചയമായും സൂത്യം അദ്ദേഹത്തിന്റെ ജനന സമയത്ത് അഭിജാത കോവിദ ജനന സമയത്തെ വിദഗ്ധരായ ജ്യോത്സ്യന്മാർ സമാദിശൻ അവരുടെ അഭിപ്രായം പറഞ്ഞു. വിപ്ര അല്ലയോ ബ്രാഹ്മണരെ മഹത് ഗുണ ശ്രേഷ്ഠരായ ഗുണങ്ങൾ തഥ അതിനെ ശരിവയ്ക്കുന്ന തരത്തിൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സൂതഗോസ്വാമി പറഞ്ഞു അല്ലയോ വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ അനന്തരം മഹാരാജാവ് പരീക്ഷിത്ത് മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ പ്രവചിച്ച ഉത്കൃഷ്ടമായ ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹം ഭരണം നിർവഹിച്ചു. കൂടെ സൂതഗോസ്വാമി പറയാണ് വിദഗ്ധരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, അതായത് നൈമിഷാരണ്യത്തിലെ ഋഷിമാരോട് പറയാണ്. സൂതഗോസ്വാമി എന്താ പറയുന്നത്? മഹാരാജാവ് പരീക്ഷിത്ത്, അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു യുധിഷ്ഠിര മഹാരാജാവ് പൗത്രനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ രാജാവായിട്ട് അഭിഷേകം നടത്തി. അവിടെ അഭിഷേകം എന്നല്ല പറയാ നടത്തി. അതിനുശേഷം ഇപ്പൊ മഹാരാജാവായിട്ട് ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവാണ്. അപ്പൊ ആ മഹാരാജാവ് പരീക്ഷിത്ത് ഒരു മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ തന്നെ അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? പരീക്ഷിത് മഹാരാജാവും. അദ്ദേഹവും അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാര് പ്രവചിച്ച ആ ഉത്കൃഷ്ടമായ ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹം രാജ്യഭരണം നിർവഹിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതരായ ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ ചില ശ്രേഷ്ഠ ഗുണങ്ങളെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതരായിട്ടുള്ള ബ്രാഹ്മണര് അദ്ദേഹത്തിന്റെ ചില ശ്രേഷ്ഠ ഗുണങ്ങളെ കുറിച്ച്, പരീക്ഷിത്തിന്റെ ശ്രേഷ്ഠ ഗുണങ്ങളെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഭഗവാന്റെ മഹാഭക്തനാകയാൽ മഹാരാജാവ് പരീക്ഷിത്ത് ആ ഗുണവൈശിഷ്ട്യങ്ങളെല്ലാം വികസിപ്പിച്ചു. യഥാർത്ഥ യോഗ്യത എന്നത് ഭഗവത് ഭക്തനായി തീരുക എന്നതാണ്. അപ്പൊ ഏറ്റവും യഥാർത്ഥ യോഗ്യത എന്താണ്? ഭഗവാന്റെ ഭക്തനാവുക എന്നുള്ളതാണ്. ഭക്തനായി തീരുമ്പോൾ ഒരുവൻ ഉണ്ടായിരിക്കേണ്ട മേന്മയേറിയ സദ്ഗുണങ്ങളെല്ലാം ക്രമേണ പുഷ്ടിപ്പെടുന്നു. മഹാഭാഗവതൻ അഥവാ ഒന്നാന്തരം ഭക്തനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ജ്യോതിശാസ്ത്രത്തിൽ വിദഗ്ധൻ മാത്രമായിരുന്നില്ല, അതീന്ദ്രിയ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെ ഭഗവത് ഭക്തരാക്കി മാറ്റാൻ കഴിവുള്ളവനുമാകുന്നു. അതിനാൽ ഒന്നാന്തരം ഭക്തനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണ നിർവഹണ കാര്യങ്ങളിൽ ശാസ്ത്രങ്ങളെ ആധാരമാക്കി ഉചിതമായ ഉപദേശം നൽകാൻ തക്ക യോഗ്യതയുള്ള ശ്രേഷ്ഠരായ സാധുക്കളോടും പണ്ഡിതരായ ബ്രാഹ്മണരോടും കൂടി ആലോചിക്കുക പതിവായിരുന്നു. ആധുനിക ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധിപന്മാരെക്കാൾ ഉത്തരവാദിത്തമുള്ളവരായിരുന്നു അന്നത്തെ ശ്രേഷ്ഠരായ രാജാക്കന്മാർ. എന്തെന്നാൽ അവർ വേദശാസ്ത്രങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്ന ഉത്കൃഷ്ടരായ പ്രാമാണികന്മാരുടെ ഉപദേശങ്ങൾ പിന്തുടരുക വഴി അവരെ അനുസരിച്ചിരുന്നു. എന്നും ഓരോരോ പുതിയ നിയമങ്ങൾ പാസാക്കുകയും എന്തെങ്കിലും ഉദ്ദേശ സാധ്യത്തിനായി സൗകര്യപ്രദമായി അവയിൽ വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്ന അപ്രായോഗികരായ വിഡ്ഢികളുടെ ആവശ്യമേ അന്നുണ്ടായിരുന്നില്ല. ഇവിടെ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് എല്ലാ തരത്തിലുള്ള ഗുണവൈശിഷ്ട്യങ്ങളും വികസിപ്പിച്ചെടുത്തു. അപ്പൊ ഓൾറെഡി ഗുണങ്ങൾ ഉണ്ടായിരുന്നു, അത് വീണ്ടും അദ്ദേഹം ഗുണവൈശിഷ്ട്യങ്ങളെല്ലാം വികസിപ്പിച്ചു എന്ന് കൂടി പറയാണ്. അപ്പൊ യഥാർത്ഥ യോഗ്യത എന്താണ്? ഭഗവാന്റെ ഭക്തനായി തീരുക എന്നുള്ളതാണ്. അപ്പോ ജന്മനാ തന്നെ ഭഗവത് ഭക്തനാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. ഭക്തനായി തീരുമ്പോൾ ഒരുവൻ ഉണ്ടായിരിക്കേണ്ട മേന്മയേറിയ സദ്ഗുണങ്ങളെല്ലാം ക്രമേണ പുഷ്ടിപ്പെടുന്നു. അപ്പോ ഭക്തനാവുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? ഒരു ഭക്തനായി കഴിഞ്ഞാല് ഉണ്ടായിരിക്കേണ്ട ഒരു ഭക്തന്റെ യോഗ്യതകൾ എന്തൊക്കെയാണോ ആ യോഗ്യതകള് ഭക്തനായി തീരുമ്പോ ക്രമേണ അത് പുഷ്ടിപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരുവൻ ഭക്തനായി തീരുമ്പോ സ്വാഭാവികമായിട്ട് ആ ഗുണങ്ങൾ എന്താണ്? ഇതൊക്കെ തന്നെത്താനെ പുഷ്ടിപ്പെട്ടുകൊണ്ടേയിരിക്കും. മഹാഭാഗവതൻ അഥവാ ഒന്നാന്തരം ഭക്തനായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. ഭക്തി ശാസ്ത്രത്തിൽ വിദഗ്ധൻ മാത്രമായിരുന്നില്ല. അപ്പൊ മഹാരാജാവ് പരീക്ഷിത്തും എന്താണ്? അത്തരത്തിൽ ഒന്നാന്തരം ഒരു ഭക്തനായിരുന്നു.
അപ്പൊ ഭക്തിശാസ്ത്രത്തിൽ വിദഗ്ധനായിരുന്നു എന്ന് മാത്രമല്ല അതീന്ദ്രിയ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെ ഭഗവത് ഭക്തരാക്കി മാറ്റാൻ കഴിവുള്ളവനായിരുന്നു. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഭക്തൻ മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന് എന്തുകൂടി സാധിച്ചിരുന്നു, മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ കൂടിയിട്ട് അത്തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് അതീന്ദ്രിയമായ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ കൂടി കഴിവുള്ള വ്യക്തിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അതിനാൽ ഒന്നാം തരം ഭക്തനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണ നിർവഹണ കാര്യങ്ങളിൽ ശാസ്ത്രങ്ങളെ ആധാരമാക്കി ഉചിതമായ ഉപദേശം നൽകാൻ തക്ക യോഗ്യതയുള്ള ശ്രേഷ്ഠരായ സാധുക്കളോടും പണ്ഡിതരായ ബ്രാഹ്മണരോടും കൂടി ആലോചിക്കുക പതിവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തനായിട്ടുള്ള ഒന്നാം തരം ഭക്തനായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണ നിർവഹണ കാര്യങ്ങളില്, അപ്പൊ രാജ്യം ഭരണിക്കുമ്പോ അതിന് വേണ്ട കാര്യങ്ങളില് ശാസ്ത്രങ്ങളെ ആധാരമാക്കിയിട്ട് ഉചിതമായ ഉപദേശങ്ങൾ ആരിൽ നിന്നും നേടിയിരുന്നു, പണ്ഡിതരായിട്ടുള്ള ബ്രാഹ്മണരോടും ശ്രേഷ്ഠരായ സാധുക്കളോടും കൂടി ആലോചിക്കുക പതിവായിരുന്നു അദ്ദേഹത്തിന്റെ. ആധുനിക ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധിപന്മാരെക്കാൾ ഉത്തരവാദിത്തമുള്ളവരായിരുന്നു അന്നത്തെ ശ്രേഷ്ഠരായ രാജാക്കന്മാർ. അപ്പൊ അന്നത്തെ രാജാക്കന്മാരെല്ലാവരും വളരെയധികം ശ്രേഷ്ഠരായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള രാജാക്കന്മാരായിരുന്നു. ഇന്നത്തെ ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുക്കുന്ന ഭരണാധിപന്മാരെ പോലെ ആയിരുന്നില്ല. കാരണം ജനക്ഷേമമായിരുന്നു ആരുടെ ലക്ഷ്യം, അന്നത്തെ രാജാക്കന്മാരുടെ ലക്ഷ്യം. ജനക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാവരെയും ഭക്തന്മാരാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു അന്നത്തെ ലക്ഷ്യം. എന്തെന്നാൽ അവർ വേദശാസ്ത്രങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്ന ഉത്കൃഷ്ടരായ പ്രാമാണികരുടെ ഉപദേശങ്ങൾ പിന്തുടരുക വഴി അവരെ അനുസരിച്ചിരുന്നു. അപ്പൊ അന്നത്തെ രാജാക്കന്മാരെല്ലാം ശാസ്ത്രവിധി പ്രകാരം ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന് ഉത്കൃഷ്ടരായ പ്രാമാണികന്മാരുടെ ഉപദേശങ്ങളും അവർ നേടിയിരുന്നു. അതിൽ നിന്നാണ്, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളിലൂടെയായിരുന്നു അവർ ഭരണം നടത്തിയിരുന്നത്. ഇന്നാണെങ്കിലോ ഓരോരോ പുതിയ നിയമങ്ങൾ പാസ്സാക്കുന്നു, എന്തെങ്കിലും ഉദ്ദേശ സാധ്യത്തിനായിട്ട് സൗകര്യപ്രദമായിട്ട് അത് സാധിക്കാതെ വരുമ്പോ അതിൽ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, സൗകര്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി അങ്ങനെ അപ്രായോഗികരായ വിഡ്ഢികളുടെ അന്നത്തെ അതേപോലത്തെ അപ്രായോഗികരായിട്ടുള്ള വിഡ്ഢികളുടെ ആവശ്യം എന്നുണ്ട്. അപ്പൊ ഇന്നാണെങ്കിൽ ഓരോ താല്പര്യത്തിനനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാക്കും, ഉദ്ദേശ സാധ്യത്തിനായിട്ട് അത് സാധിക്കാതെ വരുമ്പോ അതിന് സൗകര്യപ്രദമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യും, അതിൽ മാറ്റങ്ങൾ വരുത്തുക. അതൊക്കെയാണ് നടക്കുന്നത്. അപ്രായോഗികരായ വിഡ്ഢികളുടെ ആവശ്യം അന്നുണ്ടായിരുന്നില്ല. മനു, യജ്ഞവൽക്യൻ, പരാശരൻ എന്നിവരെ പോലുള്ള മുക്താത്മാക്കളായ മുനിശ്രേഷ്ഠരാൽ മുമ്പ് തന്നെ നിയമങ്ങളും നിബന്ധനകളും പ്രതിപാദിക്കപ്പെട്ടിരുന്നു. അപ്പോ അന്നത്തെ നിയമങ്ങളും നിബന്ധനകളും ഓൾറെഡി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. അവയെല്ലാം എല്ലാ കാലങ്ങളിലും എല്ലാ സ്ഥലങ്ങൾക്കും നടപ്പിലാക്കാൻ അനുയോജ്യമായവയായിരുന്നു. ആകയാൽ നിയമനിബന്ധനകളെല്ലാം ദൂഷ്യമോ പഴുതുകളോ ഇല്ലാത്തവയും പ്രാമാണികവുമായിരുന്നു. അപ്പൊ നിയമങ്ങളെല്ലാം ഓൾറെഡി ഉണ്ടായിരുന്നു, നിബന്ധനകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ചായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അത് തന്നെ എല്ലാ കാലത്തിലും എല്ലാ സ്ഥലങ്ങൾക്കും എപ്പോഴും നടപ്പിലാക്കാൻ അനുയോജ്യമായതായിരുന്നു എല്ലാ നിയമങ്ങളും നിബന്ധനകളെല്ലാം. ആ നിബന്ധനകളെല്ലാം എങ്ങനെയാണ് പറഞ്ഞത്, ദൂഷ്യങ്ങളില്ലാത്തതും പഴുതുകൾ ഇല്ലാത്തതും പ്രാമാണികവുമായിരുന്നു എന്നുകൂടി ഇവിടെ പറയാണ്. മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള രാജാക്കന്മാർക്ക് അവരുടേതായ ഉപദേശക സമിതി ഉണ്ടായിരുന്നു. ആ ഉപദേശക സമിതിയിലെ അംഗങ്ങളെല്ലാം തന്നെ ഉത്കൃഷ്ടരായ ഋഷിമാരോ ഒന്നാം തരം ബ്രാഹ്മണരോ ആയിരുന്നു. അവർ പ്രതിഫലം ഒന്നും സ്വീകരിച്ചിരുന്നില്ല. മാത്രവുമല്ല അവർക്ക് അത്തരം പ്രതിഫലത്തിന്റെ യാതൊരു ആവശ്യവും നേരിട്ടതുമില്ല. മുടക്കു മുതൽ കൂടാതെ ശ്രേഷ്ഠമായ ഉപദേശം ലഭിക്കുമായിരുന്നു. അവർ സ്വതവേ സമദർശികളായിരുന്നു. അതായത് മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാവരോടും സമഭാവനയുള്ളവരായിരുന്നു. അവർ രാജാവിന് ജനങ്ങളെ സംരക്ഷിക്കാനും പാവം മൃഗങ്ങളെ വധിക്കാനുമുള്ള ഉപദേശം നൽകിയിരുന്നില്ല. അത്തരം ഉപദേശക സമിതിയിലെ അംഗങ്ങൾ മൂഢന്മാരോ മൂഢസ്വർഗം സൃഷ്ടിക്കുന്ന പ്രതിനിധികളോ ആയിരുന്നില്ല. അവരെല്ലാം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും രാജ്യത്തിലെ എല്ലാ ജീവജാലങ്ങളും എങ്ങനെ സന്തോഷവാന്മാരായിരിക്കണമെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. തിന്നും കുടിച്ചും ഉല്ലസിച്ചും ആസ്വദിക്കുന്ന സുഖഭോഗവാദത്തിൽ അവർ തൽപരരായിരുന്നില്ല. അവർ ശരിയായ അർത്ഥത്തിലുള്ള ദാർശനികരും മാനവ ജീവിതത്തിന്റെ ദൗത്യബന്ധത്തിന് പൂർണ്ണ ബോധ്യമുള്ളവരുമായിരുന്നു. ഇവിടെ പറയുന്നത് മഹാരാജാവ് പരീക്ഷത്തിന് ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. രാജാക്കന്മാർക്ക് അത്തരത്തിലുള്ള മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള രാജാക്കന്മാർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു. ആ ഉപദേശക സമിതിയിലെ അംഗങ്ങൾ എങ്ങനെയുള്ളവരായിരുന്നു, ഋഷിവര്യന്മാര്, ഉത്കൃഷ്ടരായിട്ടുള്ള ഋഷിവര്യന്മാര്, ഒന്നാം തരം ബ്രാഹ്മണര്, ഇങ്ങനെയുള്ളവരായിരുന്നു ആ ഉപദേശക സമിതിയിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല അവരെന്തില്ല, അവര് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല അവിടെ പ്രവർത്തിച്ചിരുന്നത്. പ്രതിഫലം ഒന്നും അവർ സ്വീകരിച്ചിരുന്നില്ല.
ആ പ്രതിഫലത്തിന്റെ ഒരു ആവശ്യവും അവർക്ക് ഉണ്ടായിരുന്നില്ല, നേരിട്ടതുമില്ല. കാരണം ഇത്രയും നല്ലൊരു ഭരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രജകളെല്ലാം എങ്ങനെയായിരിക്കും, എല്ലാ രീതിയിലും അവര് സംതൃപ്തരായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു പ്രതിഫലത്തിന്റെ യാതൊരു ആവശ്യവും അവിടെ നേരിട്ടില്ല. മുടക്കു മുതൽ കൂടാതെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശം പരീക്ഷിത്ത് മഹാരാജാവിന് ലഭിച്ചിരുന്നു. അപ്പൊ പൊതുവെ അവരെങ്ങനെയായിരുന്നു? സമദർശികളായിരുന്നു. അപ്പൊ അവരുടെ സ്വഭാവം പറയുന്നത് സമദർശികളായിരുന്നു. അതായത് മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവരായിരുന്നു ഇത്തരത്തിലുള്ള ഋഷിമാരും ബ്രാഹ്മണന്മാരും എല്ലാവരും. പിന്നെ അതായത് ഇവിടെ പറയുന്നതാണ്, രാജാവിന് ജനങ്ങളെ സംരക്ഷിക്കാനും പാവങ്ങളെ മൃഗങ്ങളെ വധിക്കാനുള്ള ഉപദേശങ്ങള് ഒരിക്കലും ഇവര് നൽകിയിരുന്നില്ല. അപ്പൊ അത്തരം ഉപദേശക സമിതിയിലെ അംഗങ്ങള് മൂഢന്മാരോ അല്ലെങ്കിൽ മൂഢസ്വർഗം സൃഷ്ടിക്കുന്ന പ്രതിനിധികളോ ആയിരുന്നില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു ആര്? ഈ പറഞ്ഞ ഋഷിമാരും ബ്രാഹ്മണന്മാരും എല്ലാവരും തന്നെ. അപ്പൊ അവർക്ക് എന്ത് പറയാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരം ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും എല്ലാ ജീവജാലങ്ങളും എങ്ങനെ സന്തോഷന്മാരായിരിക്കണമെന്ന് ഇവർക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പൊ ഓരോ ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഇവരെങ്ങനെയാണ് സന്തോഷമായിരിക്കേണ്ടത്, അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ആത്മസാക്ഷാത്കാരം നേടിയ ബ്രാഹ്മണർക്കും പണ്ഡിതന്മാർക്കും ഋഷിമാർക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഉപദേശങ്ങളാണ് പരീക്ഷത്ത് മഹാരാജാവിന് ഇവര് നൽകി പോന്നിരുന്നത്. അല്ലാതെ തിന്നും ഉല്ലസിച്ചും കുടിച്ചും ആസ്വദിക്കുന്ന സുഖഭോഗവാദത്തിൽ അവർ താല്പര്യരായിരുന്നില്ല. അപ്പൊ ഒരിക്കലും ഇത്തരത്തിലുള്ള ഭൗതികമായ സുഖത്തിലൊന്നും അവരൊരിക്കലും താല്പര്യം ഉണ്ടായിരുന്നില്ല. ശരിയായ അർത്ഥത്തിലുള്ള ദാർശനികരും മാനവ ജീവിതത്തിന്റെ ദൗത്യം എന്തെന്ന് പൂർണ്ണ ബോധ്യമുള്ളവരായിരുന്നു. അപ്പൊ മാനവ ജീവിതത്തിന്റെ ധർമ്മം എന്തെന്ന് പൂർണ്ണമായിട്ട് ബോധ്യമുള്ളവരായിരുന്നു ആ ഉപദേശക സമിതിയിലും ഉണ്ടായിരുന്നത്. രാജാവിന്റെ ഉപദേശക സമിതിയിലെ അംഗങ്ങൾ എല്ലാവിധ ധാർമ്മിക ചുമതലകൾക്കും വിധേയരായി ശരിയായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അപ്പൊ ഇവര് ഉപദേശക സമിതിയിലുള്ള അംഗങ്ങള് എല്ലാ വിധത്തിലുള്ള ധാർമ്മിക ചുമതലകൾക്ക് വിധേയരായിക്കൊണ്ട് ശരിയായ മാർഗനിർദ്ദേശം നൽകുന്നവരായിരുന്നു ആ സമിതിയിൽ ഉണ്ടായിരുന്നത്. രാജാവ് അഥവാ ഭരണത്തലവനാകട്ടെ സ്വയം ഒരു യോഗ്യനായ ഭഗവത് ഭക്തൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ ക്ഷേമത്തിനായി അവരുടെ നിർദ്ദേശങ്ങളെ സൂക്ഷ്മമായി അനുസരിച്ചിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ അഥവാ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലത്ത് രാജ്യം ശരിയായ അർത്ഥത്തിൽ തന്നെ ഒരു ക്ഷേമരാഷ്ട്രമായിരുന്നു. കാരണം രാജ്യത്തെ മനുഷ്യനായാലും മൃഗമായാലും ആരും തന്നെ അസന്തുഷ്ടരായിരുന്നില്ല. ലോകക്ഷേമത്തിന് അനുയോജ്യമായ ഒരു ഉത്തമ രാജാവായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? രാജാവിന്റെ ഉപദേശ സമിതിയിലുള്ളവരും തന്നെ എല്ലാവിധത്തിലുള്ള ധാർമ്മിക ചുമതലകൾക്കും വിധേയരായിക്കൊണ്ട് ശരിയായ മാർഗനിർദ്ദേശം നൽകുന്നവരായിരുന്നു. ആ രാജ്യത്ത് ഭരണത്തലവനാണെങ്കിലോ രാജാവാണെങ്കിലോ ഒരു യോഗ്യനായിട്ടുള്ള ഒരു ഭഗവത് ഭക്തൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഇവര് പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം അതേപടി അനുസരിച്ചും പോന്നിരുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്തെ പോലെ തന്നെ ഈ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലത്തും യുധിഷ്ഠിര മഹാരാജാവിന്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആ രാജ്യത്ത് ആ പ്രകൃതി പോലും യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണത്തിന് അനുകൂലമായിരുന്നു നമ്മൾ കണ്ടു. അതേപോലെ തന്നെയാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണ സമയത്തും എല്ലാ തരത്തിലും ഒരു ക്ഷേമരാഷ്ട്രമായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ സമയത്തും. ആ മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാവരും ഒരേപോലെ സന്തുഷ്ടരായിരുന്നു എന്നാ പറയുന്നത്. ആരും അസന്തുഷ്ടരായിരുന്നില്ല. ലോകക്ഷേമത്തിന് അനുയോജ്യമായ ഒരു ഉത്തമ രാജാവായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവും ഒരു ഉത്തമനായിട്ടുള്ള രാജാവ് തന്നെയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 2. സ ഉത്തരസ്യ തനയാം ഉപയേമേം ഇരാവതീം ജനമേ ജയാദിശ്ചാതുര തസ്യാത് ഉത്പാദയത് സുതാൻ. സാ ഉത്തരസ്യ തനയാം ഉപയേമേ ഇരാവതീം ജനമേ
അദ്ദേഹം ഉത്തരസ്യ രാജാവ് ഉത്തരന്റെ തനയ പുത്രി ഉപയേമെ പരിണയിച്ചു. ഇരാവതി ജനമേജയാദി മഹാരാജാവ് ജനമേജയൻ മുതലായവ ചതുര 4 തസ്യം അവളിൽ ഉത്പാദ ജനിപ്പിച്ചു സുതാൻ പുത്രന്മാരെ. വിവർത്തനം ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് വിവർത്തനം. പരീക്ഷിത് മഹാരാജാവ് ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും മഹാരാജാവ് ജനമേജയൻ ആദിയായ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ആരെയാണ് വിവാഹം കഴിക്കുന്നത്? ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും വിവാഹം കഴിച്ചു. പരിണയിച്ചിട്ട് എന്തിനാണ് പറഞ്ഞ 4 പുത്രന്മാർക്ക് ജന്മം നൽകി. അതില് ജനമേജയനും അതിലൊരു പുത്രനായിരുന്നു. ശീലപ്രഭുപാദിക്ക് വിരാട് രാജന്റെ പുത്രനും പരീക്ഷിത് മഹാരാജാവിന്റെ മാതുലനുമായിരുന്നു മഹാരാജാവ് ഉത്തരൻ. അദ്ദേഹത്തിന്റെ പുത്രിയാകയാൽ ഇരാവതി ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന്റെ പുത്രിയാകയാൽ ഇരാവതി പരീക്ഷിത് മഹാരാജാവിന്റെ ബന്ധത്തിലുള്ള സഹോദരിയായിരുന്നു. പക്ഷേ ഒരേ ഗോത്രത്തിൽ അല്ലെങ്കിൽ കുലത്തിൽപ്പെട്ടവരല്ലാത്ത പക്ഷം ബന്ധത്തിലുള്ള സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം അനുവദിച്ചിരുന്നു. വൈദിക സമ്പ്രദായം അനുസരിച്ചുള്ള വിവാഹത്തിൽ ഗോത്രത്തിന്റെ അഥവാ കുലത്തിന്റെ പ്രാധാന്യത്തിന് ഊന്നൽ നൽകിയിരുന്നു. മാതാവിന്റെ ബന്ധം വഴിക്കുള്ള സഹോദരി ആയിരുന്നിട്ടും സുഭദ്രയെ അർജുനൻ വിവാഹം കഴിക്കുകയുണ്ടായി. ഇവിടെ പറയുന്നത് വിരാട് രാജന്റെ പുത്രനും പരീക്ഷിത് മഹാരാജാവിന്റെ മാതുലനുമായിരുന്നു മഹാരാജാവ് ഉത്തര മഹാരാജാവ്. അദ്ദേഹത്തിന്റെ പുത്രിയായകയാൽ ഇരാവതി പരീക്ഷിത് മഹാരാജാവിന്റെ ബന്ധത്തിലുള്ള സഹോദരിയായിരുന്നു ഇരാവതി. പക്ഷേ ഒരേ ഗോത്രത്തിൽ അല്ലെങ്കിൽ ഒരേ കുലത്തിൽപ്പെട്ടവരല്ലെങ്കിൽ ബന്ധത്തിലുള്ള സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം അന്നത്തെ കാലത്തും നടന്നിരുന്നു. അപ്പൊ വൈദിക സമ്പ്രദായം അനുസരിച്ചുള്ള വിവാഹത്തില് ഈ ഗോത്രത്തിന്റെ അല്ലെങ്കിൽ കുലത്തിന്റെ പ്രാധാന്യത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ നൽകിയിരുന്നു. ഇവിടെ പറയുന്നത് അതേപോലെ തന്നെയാണ് അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നത്. മാതാവ് വഴിക്കുള്ള സഹോദരിയായിരുന്നു സുഭദ്ര. എന്നിട്ടും അർജുനൻ സുഭദ്രയെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ജനമേജയൻ രാജർഷിമാരിൽ ഒരുവനും മഹാനായ പരീക്ഷിത് മഹാരാജാവിന്റെ പുത്രനുമായ ജനമേജയ രാജാവിന്റെ മാതാവിന്റെ നാമം ഇരാവതി അഥവാ ചിലരുടെ അഭിപ്രായം അനുസരിച്ച് മാദ്രവതി എന്നായിരുന്നു. ഇപ്പൊ ജനമേജയൻ എന്ന് പറഞ്ഞാല് പരീക്ഷിത് മഹാരാജാവിന്റെ ഇരാവതിയുടെ മകനാണ് ജനമേജയൻ, അല്ലെങ്കിൽ മാദ്രവതി എന്ന് പറയുന്നുണ്ട് ഇരാവതിയുടെ പേര്. ഇപ്പൊ ജനമേജയൻ പരീക്ഷിത് മഹാരാജാവിന്റെ ഇരാവതിയുടെ മകനാണ് ജനമേജയൻ. ജ്ഞാതാനികൻ ശംഖുകർണൻ എന്നീ 2 പുത്രന്മാർക്ക് ജനമേജയ മഹാരാജാവ് ജന്മം നൽകി. തീർത്ഥസ്ഥലമായ കുരുക്ഷേത്രത്തിൽ അദ്ദേഹം നിരവധി യജ്ഞങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ ജനമേജയന്റെ പുത്രന്മാരുടെ പേരാണ് പറഞ്ഞത്. ഒന്ന് ജ്ഞാതാനികൻ, ഒന്ന് ശംഖുകർണൻ. ഇങ്ങനെ 2 പുത്രന്മാർക്ക് ജനമേജയൻ ജന്മം നൽകി. പിന്നെ തീർത്ഥസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ അദ്ദേഹം നിരവധി യജ്ഞങ്ങൾ നടത്തി. അദ്ദേഹത്തിന് ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ എന്നീ 3 ഇളയ സഹോദരന്മാരുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് 3 സഹോദരന്മാരുണ്ടായിരുന്നു. 4 പുത്രന്മാരാണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം തക്ഷശില അജന്ത ആക്രമിക്കുകയും തന്റെ ശ്രേഷ്ഠനായ പിതാവ് മഹാരാജ പരീക്ഷത്തിന്റെ മേലുള്ള നിയമാനുസാരമല്ലാത്ത ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം തക്ഷശില ആക്രമിച്ചു. പിന്നെ തന്റെ മഹാരാജാവ് പരീക്ഷത്തിന്റെ മേലുള്ള നിയമാനുസരമല്ലാത്ത ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. തന്റെ പിതാവിന്റെ മരണത്തിനിടയാക്കി ദംശിച്ച തക്ഷകൻ ഉൾപ്പെടെയുള്ള സർപ്പവംശത്തെ ഹനിക്കുവാൻ അദ്ദേഹം മഹത്തായ സർപ്പയജ്ഞം അനുഷ്ഠിച്ചു. അപ്പൊ അദ്ദേഹം പിതാവിന്റെ ആ മരണത്തിനിടയാക്കിയിട്ടുള്ള ആ തക്ഷകന് ഉൾപ്പെടെയുള്ള സർപ്പവംശത്തെ മുഴുവൻ ഹനിക്കാനായിട്ട് സർപ്പയജ്ഞം അനുഷ്ഠിച്ചു. സ്വാധീന ശക്തിയുള്ള അനേകം ദേവന്മാരുടെയും ഋഷിമാരുടെയും അഭ്യർത്ഥന മാനിച്ച് സർപ്പവംശത്തെ ഹനിക്കുവാനുള്ള തന്റെ തീരുമാനത്തിന് അദ്ദേഹം മാറ്റം വരുത്തി. അപ്പൊ അതിനുശേഷം അദ്ദേഹം ദേവന്മാരുടെ ഋഷിമാരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആ തീരുമാനത്തിന് അദ്ദേഹം മാറ്റം വരുത്തുകയും ചെയ്തു. യജ്ഞം അവസാനിപ്പിച്ചുവെങ്കിലും യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവരെയും യഥോചിതമായ പാരിതോഷികങ്ങൾ നൽകി അദ്ദേഹം സംതൃപ്തരാക്കി. അപ്പൊ യജ്ഞം നമ്മൾ അവസാനിപ്പിച്ചോടെ ഇവരുടെ തീരുമാനപ്രകാരം, ഉപദേശപ്രകാരം. അപ്പൊ എങ്കിലും ആ യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും യഥോചിതമായിട്ടുള്ള പാരിതോഷികങ്ങൾ ആരാണ് ജനമേജയ രാജാവ് നൽകി.
അവരൊക്കെ സംതൃപ്തരാക്കി. യജ്ഞത്തിൽ സന്നിഹിതനായിരുന്ന മഹാമുനി വ്യാസദേവൻ കുരുക്ഷേത്ര യുദ്ധ ചരിതങ്ങളെ കുറിച്ച് സ്വയം രാജാവിനെ വർണ്ണിച്ചു കേൾപ്പിച്ചു. പിന്നീട് വ്യാസദേവന്റെ കൽപ്പന പ്രകാരം അദ്ദേഹത്തിന്റെ ശിഷ്യൻ വൈശംപായനൻ മഹാഭാരത ഇതിഹാസം രാജാവിന് വിവരിച്ചു കൊടുത്തു. തന്റെ മഹാനായ പിതാവിന്റെ അകാല മൃത്യുവിൽ അത്യന്തം ദുഃഖാകുലനായ ജനമേജയ മഹാരാജാവ് പിതാവിനെ വീണ്ടും കാണാനുള്ള ഇംഗിതം മഹാമുനി വ്യാസദേവനെ അറിയിച്ചു. വ്യാസദേവൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹം നിറവേറ്റുകയും അദ്ദേഹം തന്റെ മുന്നിൽ സന്നിഹിതനായ സ്വപിതാവിനെയും വ്യാസദേവനെയും അത്യന്തം ആദരവോടെ പ്രതാപത്തോടെയും പൂജിക്കുകയും ചെയ്തു. പൂർണ്ണ സംതൃപ്തനായ അദ്ദേഹം യജ്ഞത്തിൽ സന്നിഹിതരായ എല്ലാ ബ്രാഹ്മണർക്കും അത്യുദാരമായി ദാനം നൽകി. അപ്പോൾ ഇവിടെ ആ യജ്ഞത്തില് മഹാമുനിയായിട്ടുള്ള വ്യാസദേവനും ആ യജ്ഞത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധ ചരിതങ്ങളെ കുറിച്ച് സ്വയം രാജാവിനെ വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുത്തു. പിന്നീട് വ്യാസദേവന്റെ കൽപ്പന പ്രകാരം അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള വൈശംപായന് മഹാഭാരത ഇതിഹാസം രാജാവിന് വിവരിച്ചു കൊടുത്തു. പിതാവിന്റെ അകാല മൃത്യുവില് വളരെയധികം ദുഃഖിതനായിരുന്ന ആ ജനമേജയ മഹാരാജാവ് പിതാവിനെ വീണ്ടും കാണാനുള്ള ഒരു ആഗ്രഹം വ്യാസ മഹർഷി അറിയിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് വ്യാസദേവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നില് സന്നിഹിതനായിട്ടുണ്ടായിരുന്ന പരീക്ഷിത് മഹാരാജാവിനെയും വ്യാസദേവനെയും അത്യന്തം ആദരവോടെയും പ്രതാപത്തോടെയും പൂജിക്കുകയും പിന്നെ ആ യജ്ഞത്തില് സന്നിഹിതരായിട്ടുള്ള എല്ലാ ബ്രാഹ്മണർക്കും ഉദാരമായിട്ട് ഈ ദാനങ്ങളെല്ലാം നൽകുകയും ചെയ്തു ജനമേജയ രാജാവ്. ശ്ലോകം 3. ആജഹാരാശ്വമേധാസ്ത്രീൻ ഗംഗായാം പൂരി ദക്ഷിണാൻ ശാരദത്വം ഗുരും കൃത്വാ ദേവാ യാത്രാക്ഷിഗോചരഃ ആജഹാരാശ്വമേധാസ്ത്രീൻ ഗംഗായാം പൂരി ദക്ഷിണാൻ ശാരദത്വം കൃത്വാ ദേവാ യത്രാക്ഷിഗോചരഃ. ചൊല്ലാം. ആജഹാര അനുഷ്ഠിച്ചു. അശ്വമേധ യജ്ഞങ്ങൾ 3 ഗംഗാ നദീ തീരത്ത് പൂരി ധാരാളമായി. ദക്ഷിണാൻ പാരിതോഷികങ്ങൾ. ശാരദത്വം കൃപാചാര്യർക്ക്. ഗുരു ആത്മീയാചാര്യൻ. കൃത്വ തിരഞ്ഞെടുത്ത ശേഷം. ദേവന്മാർ. യത്ര എവിടെ. അക്ഷി നേത്രങ്ങൾ. ഗോചര വിവക്ഷ പരിധിക്കുള്ളിൽ, വീക്ഷണ പരിധിക്കുള്ളിൽ, പ്രവർത്തന രംഗത്തിനുള്ളിൽ വീക്ഷണ പരിധിക്കുള്ളിലാണ് ഗോചര എന്ന് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം മാർഗനിർദ്ദേശം നൽകുന്ന തന്റെ ആത്മീയ ഗുരുവായി കൃപാചാര്യരെ തെരഞ്ഞെടുത്ത ശേഷം പരീക്ഷിത് മഹാരാജാവ് ഗംഗാ നദീ തീരത്ത് 3 അശ്വമേധ യാഗങ്ങൾ നടത്തി. പങ്കെടുത്തവർക്ക് ധാരാളം പാരിതോഷികങ്ങൾ നൽകിയാണ് അവ നിർവഹിച്ചത്. മാത്രവുമല്ല ഈ യാഗങ്ങളിൽ സാമാന്യ ജനത്തിന് പോലും ദേവന്മാരെ ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. ഇവിടെ എന്താ പറയുന്നത്? മാർഗനിർദ്ദേശം നൽകുന്ന തന്റെ ആത്മീയ ഗുരുവായിട്ട് കൃപാചാര്യനെ തെരഞ്ഞെടുത്ത ശേഷം, അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഗുരുവായിട്ട് ആരെ തെരഞ്ഞെടുത്തു? കൃപാചാര്യനെ തെരഞ്ഞെടുത്തു. അതിനുശേഷം ഗംഗാ നദിയുടെ തീരത്ത് 3 അശ്വമേധ യാഗങ്ങൾ അദ്ദേഹം നടത്തി. പങ്കെടുത്തവർക്കെല്ലാം പാരിതോഷികങ്ങളെല്ലാം നൽകി. പിന്നെ എന്താ പറയണത്? സാധാരണ ജനങ്ങൾക്ക് പോലും എന്ത് സാധിച്ചിരുന്നു? ദേവന്മാരെ ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. പറഞ്ഞ ഈ യാഗങ്ങളില് സാധാരണ ജനങ്ങൾക്ക് പോലും ദേവന്മാരെ ദർശിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഉന്നത ലോകത്തിലെ നിവാസികൾക്ക് ഗോളാന്തര യാത്ര സുഗമമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും കാണാം.
പ്രഭാവശാലികളായ രാജാക്കന്മാരും ചക്രവർത്തിമാരും അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിൽ പങ്കെടുക്കാനായി സ്വർഗലോകവാസികളായ ദേവന്മാർ പതിവായി ഭൂമി സന്ദർശിച്ചിരുന്നുവെന്ന് നാം ഭാഗവതത്തിലെ നിരവധി പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെയും പരീക്ഷിത്ത് മഹാരാജാവിന്റെ അശ്വമേധ യജ്ഞാനുഷ്ഠാന വേളയിൽ സാമാന്യ ജനങ്ങൾക്ക് പോലും യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലമായി മറ്റു ലോകങ്ങളിൽ നിന്നുള്ള ദേവന്മാരെ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നുവെന്ന് കാണാം. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ അദൃശ്യൻ എന്ന പോലെ ദേവന്മാരും പൊതുവെ അഗോചരരാണ്. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ സാമാന്യ ജനങ്ങളെ ദൃഷ്ടിക്ക് ഗോചരമാകും വിധം അവതരിക്കുന്നത് പോലെ മറ്റു ദേവന്മാരും അവരുടെ സ്വന്തം കൃപയാൽ സാമാന്യ ജനങ്ങൾക്ക് ഗോചരരായിത്തീരുന്നു. ഭൂലോകവാസികളുടെ നഗ്നനേത്രങ്ങൾക്ക് ലോകവാസികളായ ദേവന്മാർ അഗോചരരെങ്കിലും പരീക്ഷിത്ത് മഹാരാജാവിന്റെ പ്രഭാവത്താൽ ദേവന്മാർ ദൃശ്യരാകാൻ സമ്മതിച്ചു. മഴമേഘങ്ങൾ വർഷിക്കുന്നത് പോലെ അത്തരം യജ്ഞാനുഷ്ഠാന വേളകളിൽ രാജാക്കന്മാർ യഥേഷ്ടം ദാനം ചെയ്യുന്നത് പതിവായിരുന്നു. ജലത്തിന്റെ മറ്റൊരു രൂപമാണല്ലോ മേഘം. അന്യഥാ ഭൂമിയിലെ ജലം മേഘങ്ങളായി രൂപാന്തരപ്പെടുന്നു. അതുപോലെ ഇത്തരം യജ്ഞങ്ങളിൽ രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളിൽ നിന്നും ശേഖരിക്കുന്ന നികുതിയുടെ മറ്റൊരു രൂപമാണെന്ന് പറയാം. കൂടെ ഉന്നത ലോകത്തിലുള്ള നിവാസികൾക്ക് ഗോളാന്തര യാത്ര സുഗമമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവരെന്ത് ചെയ്തിരുന്നു? ഉന്നത ലോകത്തിലുള്ളവര് ഇപ്പൊ ഓരോ ഗ്രഹങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്തിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രഭാവശാലികളായിട്ടുള്ള രാജാക്കന്മാര് ചക്രവർത്തിമാരും അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിൽ പങ്കെടുക്കാനായിട്ട് സ്വർഗലോകവാസികളായിട്ടുള്ള ദേവന്മാര് പതിവായിട്ട് ഭൂമി സന്ദർശിച്ചിരുന്നു എന്നുള്ളത് ഈ നിരവധി പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പരിശുദ്ധ മഹാരാജാവിന്റെ ആ യജ്ഞാനുഷ്ഠാന വേളയില് സാമാന്യ ജനങ്ങൾക്ക് പോലും യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലമായിട്ട് മറ്റു ലോകങ്ങളിൽ നിന്നെല്ലാം വന്നിട്ടുള്ള ആ ദേവന്മാരെ ദർശിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ അദൃശ്യൻ എന്ന പോലെ തന്നെ ദേവന്മാരെ സാധാരണ ആർക്ക് കാണാൻ സാധിക്കില്ല, സാധാരണ ജനങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് ദേവന്മാരുടെ മറ്റു ദേവന്മാരും അവരുടെ സ്വന്തം കൃപയാൽ സാമാന്യ ജനങ്ങൾക്ക് ഗോചരമായി തീർന്നു. അപ്പൊ സാധാരണ രീതിയിൽ എന്താണ്, സാധാരണ ജനങ്ങൾക്ക് ദേവന്മാരെ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? സാധാരണ ജനങ്ങൾക്ക് ഗോചരമായി തീരുന്ന വിധത്തിലാണ് ദേവന്മാരും അവതരിച്ചത്. ഭൂലോകവാസികളുടെ നഗ്നനേത്രങ്ങൾക്ക് സ്വർഗവാസികളായിട്ടുള്ള ദേവന്മാരെ കാണാൻ സാധിക്കില്ലെങ്കിലും പരീക്ഷിത്ത് മഹാരാജാവിന്റെ പ്രഭാവം കൊണ്ട് ആ ദേവന്മാര് സാധാരണ ജനങ്ങൾക്ക് ദൃശ്യരാകാനായിട്ട് സമ്മതിച്ചു. അപ്പൊ മേഘങ്ങൾ വർഷിക്കുന്നത് പോലെ അത്തരം യജ്ഞാനുഷ്ഠാന വേളകളിൽ രാജാക്കന്മാര് യഥേഷ്ടം ദാനം ചെയ്യുന്നത് പതിവായിരുന്നു. അപ്പൊ ജലത്തിന്റെ മറ്റൊരു രൂപമാണ് എന്ത്? മേഘം. അപ്പൊ അന്യഥ ഭൂമിയിൽ ജലം മേഘമായിട്ട് രൂപാന്തരപ്പെടുന്നു. അതേപോലെ തന്നെ ഇത്തരം യജ്ഞങ്ങളിൽ രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളിൽ നിന്ന് ശേഖരിക്കുന്ന ആ നികുതിയുടെ മറ്റൊരു രൂപമാണെന്നാണ് പറയുന്നത്. എന്നാൽ യഥേഷ്ടം മഴ പെയ്യുന്നത് ആവശ്യത്തിലധികമാണെന്ന് കാണപ്പെടുന്നത് പോലെ അത്തരം രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളുടെ ആവശ്യങ്ങൾക്ക് അധികമാണെന്ന് കാണാം. സംതൃപ്തരായ പ്രജകൾ രാജാവിനെതിരെ കലാപത്തിനായി സംഘടിക്കുകയില്ല. ആയതിനാൽ രാജാവിന്റെ പരമാധികാര ഭരണം മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കൂടെ ജനങ്ങളെല്ലാം എന്ത് കൊടുത്തിരുന്നു? ശരിയായ രീതിയിൽ നികുതി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ദാനത്തിന്റെ രൂപത്തില് ഇതൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അത്തരം രാജാക്കന്മാര് നൽകുന്ന ദാനം പ്രജകളുടെ ആവശ്യങ്ങൾക്ക് അധികമാണെന്ന് കാണാം. അപ്പൊ ഇത്തരത്തില് സാധാരണ ജനങ്ങൾക്ക് ദാനം കൊടുത്തിരുന്നു. അപ്പൊ ഈ ദാനം അവർക്ക് തന്നെ ആവശ്യത്തിലധികമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എങ്ങനെയാണ്? സംതൃപ്തരാണ്. അപ്പൊ ഈ സംതൃപ്തരായിട്ടുള്ള പ്രജകൾ അതുകൊണ്ട് ഒരിക്കലും രാജാവിനെതിരെ കലാപങ്ങളൊന്നും സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. രാജാവിന്റെ ആ പരമാധികാരത്തെ മാറ്റേണ്ട ആവശ്യം അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലൊരു രാജാവിന് പോലും മാർഗനിർദ്ദേശത്തിനായി ഒരു ആത്മീയാചാര്യന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? ഒരു ഗുരുവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഒരു ആത്മീയാചാര്യന്റെ ആവശ്യമുണ്ടായിരുന്നു. അത്തരം മാർഗനിർദ്ദേശം കൂടാതെ ആർക്കും ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ ആ മാർഗനിർദ്ദേശം ഇല്ലാതെ, ആ ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ അല്ലാതെ, അല്ലെങ്കിൽ
ഒരു ഗുരു നമുക്ക് വഴികാട്ടിയായിട്ട് വേണ്ടതാണ്. അല്ലാതെ നമുക്ക് ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാനായിട്ട് സാധിക്കില്ല. ആത്മീയ ഗുരു നിശ്ചയമായും പ്രാമാണികനായിരിക്കണം. അപ്പൊ ആത്മീയ ഗുരു എങ്ങനെയുള്ളവനായിരിക്കണം? പ്രാമാണികനായിരിക്കണം. ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഏതൊരുവനും യഥാർത്ഥ വിജയം വരിക്കുവാൻ നിശ്ചയമായും ഒരു പ്രാമാണികനായ ആത്മീയ ഗുരുവിനെ സമീപിച്ച് അഭയം പ്രാപിക്കണം. അപ്പൊ എപ്പോഴും ഒരു ആത്മീയമായ ആത്മസാക്ഷാത്കാരം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും യഥാർത്ഥ വിജയം നേടണമെങ്കിൽ നിശ്ചയമായിട്ടും എന്ത് വേണം? ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് അഭയം പ്രാപിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ഗുരു അത്യാവശ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് പറഞ്ഞ ഭഗവാന്റെ ഭക്തനാണ്. എന്നിട്ട് പോലും ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന വ്യക്തിയെ പോലെ തന്നെ ശരിയായ രീതിയിൽ ഒരു ആത്മീയ ആചാര്യനെ അദ്ദേഹം സ്വീകരിച്ചു. അപ്പൊ അത് പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ചു. അപ്പൊ ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും എന്ത് വേണം? യഥാർത്ഥ വിജയം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഒരു ഗുരുവിനെ അഭയം തേടേണ്ടതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्री प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे हरे कृष्ण माताजी प्रणाम माताजी।